ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അച്ചപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ചെയ്യുന്ന ഒരു അച്ചപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇട്ടിരുന്നത്. ഇത് നമ്മൾ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ പെട്ടെന്ന് ചെയ്യുന്ന രീതിയാട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു ബൗൾ എടുത്തിട്ട് 2 മുട്ടയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മിക്സിയുടെ ജാറിട്ട് വേണമെങ്കിൽ ചെയ്തെടുക്കാം. ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് പഞ്ചസാര ഞാൻ പൊടിച്ചത് ചേർക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്കത് മെൽറ്റായി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ 1 കപ്പാണ് പൊടിച്ച പഞ്ചസാര എടുത്തിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ മുട്ട ഇട്ട് കൊടുത്തിട്ട് പൊടിക്കാത്ത പഞ്ചസാര ഒരു 3/4 കപ്പൊക്കെ ചേർത്തിട്ട്, പിന്നെ മധുരത്തിൻ്റെ നോക്കി നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ഓരോ അളവായിരിക്കുമല്ലോ മധുരം വേണ്ടുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ഒരു പാകത്തിനുള്ള മധുരമാട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ അത് നല്ലപോലെ അത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്ത് പഞ്ചസാര ചേർത്തിട്ട്, എന്നിട്ട് അതിലേക്ക് നമ്മൾ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് പച്ചപ്പൊടി വേണം കേട്ടോ, ചൂടാക്കാത്ത പൊടി വേണം നമുക്ക് അച്ചപ്പത്തിന് എടുക്കാൻ. എന്നിട്ട് നമ്മൾ കുറേശ്ശെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ പച്ചവെള്ളം തന്നെ കേട്ടോ, ചൂടാക്കിയിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു ഇതിന് പകരം നമ്മൾ തേങ്ങാപ്പാലായിരുന്നു ഒഴിച്ചിരുന്നത്. ഇതിപ്പം ഞാൻ മൊത്തത്തിൽ ചേർക്കുന്നത് ഈ 2 കപ്പ് അരിപ്പൊടിക്ക് 1 കപ്പും 1 ടേബിൾ സ്പൂണും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ കയ്യിലിരിക്കുന്ന അരിപ്പൊടിയുടെ അനുസരിച്ച് വ്യത്യാസമൊക്കെ വരും കേട്ടോ. ചിലപ്പോൾ ഇച്ചിരി കുറച്ച് മതിയായിരിക്കാം, ചിലപ്പോൾ ഇച്ചിരി കൂടുതൽ വേണം. അപ്പോൾ അത് നിങ്ങൾ നോക്കി വേണം ചെയ്തെടുക്കാൻ. നമ്മൾ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുത്ത് നോക്കി വേണം കേട്ടോ. ഒത്തിരി ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് അച്ചപ്പം കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ വന്നാൽ പിന്നെയും പൊടിയൊക്കെ ചേർക്കേണ്ടിയൊക്കെ വരുവേ. അപ്പോൾ ഇത് നമ്മൾ അതുകൊണ്ട് തന്നെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എടുക്കുന്ന പൊടിയുടെ അനുസരിച്ച് ചിലപ്പോൾ ഈ 1 കപ്പോ അല്ലെങ്കിൽ 3/4 കപ്പോ ആ ഒരു രീതിയിൽ അപ്പോൾ മതിയായിരിക്കും. ഞാൻ എൻ്റെ എടുത്തിരിക്കുന്ന ഒരളവിലാട്ടോ. നിങ്ങളത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ആ പരുവം നോക്കി വേണം എടുക്കാൻ. പിന്നെ ഇതിലേക്ക് നമുക്കുണ്ടല്ലോ ഞാൻ കുറച്ച് എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് മിക്സ് ചെയ്തതിന് ശേഷം. എന്നിട്ട് ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർക്കുവാണെങ്കിൽ, ഇപ്പോൾ ഞാനിവിടെ 2 മുട്ട ചേർത്തായതല്ല. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് ചെയ്യുവാണെങ്കിൽ അതിന് പകരം 1 മുട്ട ചേർത്താൽ മതി. ഇവിടെ തേങ്ങാപ്പാലൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് 2 മുട്ട എടുത്തിരിക്കുന്നത്. അതേകൂട്ട് തന്നെ ഇതിൽ സോഡാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ 1 ടീസ്പൂണാണ് എള്ള് ചേർത്തിരിക്കുന്നത്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ എള്ളൊക്കെ ചിലർക്ക് ഇഷ്ടമായിരിക്കത്തില്ല, അതൊക്കെ നോക്കി വേണം ചേർക്കാൻ. ചിലർ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിൽ എള്ളൊന്നും ചേർക്കാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ചിലർക്ക് അത് ഇഷ്ടമായിരിക്കത്തില്ല, അത് കടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഇഷ്ടമായിരിക്കത്തില്ല, അതുകൊണ്ടായിരിക്കും ചേർക്കാത്തത്. അപ്പോൾ അത് നോക്കി വേണം. അപ്പോൾ അതിൽ കുറച്ച് നമ്മളിപ്പോൾ അച്ചപ്പം ഉണ്ണിയപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും എള്ളൊക്കെ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ അത് നോക്കി വേണം നിങ്ങൾ കുറച്ചെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ പറഞ്ഞു വിട്ടത് സോഡാപ്പൊടി ചേർക്കണം. നമ്മൾ ഈ സോഡാപ്പൊടി ചേർക്കുന്നത് ഇപ്പോൾ കുറച്ച് മുന്നേ നമ്മളിത് മിക്സ് ചെയ്തിട്ട് നമ്മൾ സോഡാപ്പൊടി ചേർക്കുന്ന ഒരു അരമണിക്കൂർ മുന്നേ മാത്രം. നമ്മൾ എപ്പോൾ ചെയ്യാൻ തുടങ്ങുന്നോ അതിനൊരു അരമണിക്കൂർ മുന്നേ നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ സോഡാപ്പൊടി. അല്ലാതെ ആദ്യം ഇപ്പോൾ നമ്മൾ കുറച്ച് സമയം വെച്ചേക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞ് ചെയ്യുന്നുള്ളൂ, മിക്സ് ചെയ്തപ്പോഴേ അങ്ങ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സ് ചെയ്തങ്ങ് വെച്ചാൽ മതി. നമ്മൾ എപ്പോൾ ചെയ്യാൻ തുടങ്ങുന്നോ അതിനൊരു അരമണിക്കൂർ മുന്നേ മാത്രം നമ്മളത് സോഡാപ്പൊടി ചേർത്ത് മിക്സ് ചെയ്താൽ മതിയേ. അല്ലാതെ ബാക്കിയെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. സോഡാപ്പൊടി ചേർക്കുന്ന കാര്യം തന്നെയാണ് പറഞ്ഞത്. ഒരു 2 നുള്ള കേട്ടോ ചേർത്തിരിക്കുന്നത് സോഡാപ്പൊടി. നമ്മളിപ്പോൾ അച്ചപ്പത്തിൻ്റെ അച്ച് കണ്ട് ഈ ഒരു അച്ചാണ് എടുത്ത് ഞാൻ കാണിച്ചിരുന്നില്ല, അതായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇടുന്നത് വേറൊരു അച്ച് ഞാൻ എണ്ണയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ എണ്ണയിൽ നിന്ന് എടുക്കേണ്ടതെന്ന് വെച്ചിട്ട് വേറൊരു അച്ചൂടെ കയ്യിലുണ്ടായിരുന്നു, അത് കാണിച്ചതാണ്. അതിൻ്റെ ഒരു 3/4 ഭാഗമേ നമ്മൾ മുക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ മുങ്ങുന്ന രീതിയിൽ ഒരു കൊച്ചു ബൗളിലോട്ട് കുറേശ്ശെ മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ഒന്ന് ഒഴിച്ച് നോക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഈ അച്ചൊന്നും എപ്പോഴും ഉപയോഗിക്കാതിരിക്കുന്നതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആദ്യത്തെയൊക്കെ ഇടുമ്പോൾ അതിൽ പിടിച്ചിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുപോലെ ഞാൻ ഇത് എങ്ങനെയാണ് വെച്ചെന്ന് വെച്ചാൽ ആദ്യമേ ഒരു അരമണിക്കൂർ മുന്നേ ഞാൻ പറഞ്ഞില്ല, ആ സോഡാപ്പൊടി ഇട്ട സമയത്ത് തന്നെ എണ്ണ ചൂടാക്കിയിട്ട് അച്ച അതിലൊന്ന് വെച്ചിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാൻ വീണ്ടും ആ അച്ചലിട്ട് ഒന്നുകൂടെ അങ്ങ് ചൂടാക്കി, അങ്ങനെ കേട്ടോ എടുത്തത്. അപ്പോൾ അച്ഛനൊരു നല്ലൊരു മയം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് അതിൽ നിന്ന് ഇളകി വീഴുകയും ചെയ്യും. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ചിലർ മൈദ ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്ത് അരിപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർക്ക് അരിയൊക്കെ ചെയ്യുമ്പോൾ ചിലർക്ക് ഇതിൽ പറ്റി പിടിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ ഇളകി വീഴത്തില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളതെടുത്ത് കളയൊന്നും ചെയ്യില്ല, ഒരു 2 ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്തിട്ട് നിങ്ങളൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് നോക്കണം കേട്ടോ, ചെയ്ത് നോക്കണം. ഇതിപ്പോൾ നല്ലൊരു അച്ച, ചില അച്ച് നമ്മൾ പറഞ്ഞില്ലേ ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ അച്ച് കിട്ടുന്നുണ്ട്, അതൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇത് നോൺ സ്റ്റിക്കിൻ്റെ അല്ല കേട്ടോ, അല്ലാത്ത തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം നമ്മൾ ആ എണ്ണ നല്ലപോലെ അതിൽ ചൂടായിരിക്കണം നമ്മുടെ അച്ച്, എങ്കിലും മാത്രമേ നമുക്ക് ഈ മാവിൽ മുക്കുമ്പോൾ അതിൽ പിടിച്ച് കിട്ടത്തുള്ളേ. ഓരോ പ്രാവശ്യവും നമ്മൾ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് ചൂടായതിന് ശേഷം വേണം പിന്നെ ഒന്ന് മുക്കി കൊടുക്കാൻ. അതുപോലെ മുക്കുമ്പോൾ മൊത്തത്തിൽ മേൽഭാഗം വരെ മുങ്ങരുത്, അങ്ങനെയാണെങ്കിൽ അച്ചിൽ നിന്ന് വിട്ടു പോരത്തില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചോണേ.
നമ്മൾ ആ എണ്ണയിലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു കുറച്ച് കഴിയുമ്പോഴല്ല സൈഡിൽ നിന്ന് വിടാൻ തുടങ്ങും, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒന്ന് തട്ടി ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് അങ്ങ് വിട്ടുപോകും. അഥവാ അതിൽ നിന്ന് വിടുന്നില്ലെങ്കിൽ നമ്മൾ ഒരു പപ്പടക്കൊള്ളിയൊക്കെ ഉണ്ടല്ലോ, ഈ കൊള്ളി ഇത് വെച്ചിട്ട് കമ്പി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് കൊടുത്താൽ മതി. അഥവാ ചിലപ്പോൾ നമ്മുടെ ആ അച്ചിന് ചെറിയ ചൂടുതൽ കുറവുണ്ടെങ്കിൽ ആ പ്രശ്നമൊക്കെ വരുന്നത്. എന്നിട്ട് നമ്മൾ ഒന്ന് ആ എണ്ണയിലിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് നല്ലൊരു ഫ്രൈ ആകുന്നവരെ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ അച്ചപ്പം എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വരുന്ന മാവുണ്ടല്ലോ, ഇപ്പോൾ ഞാൻ കുറച്ച് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ബാക്കി വരുന്നത് നമ്മളിൽ നെയ്യപ്പം ചുടുന്ന മതി ചുമ്മാതെ 2-3 പ്രാവശ്യമായിട്ട്, അതായത് അച്ചിലിപ്പോൾ മുങ്ങാൻ പറ്റാതെ ആവുമല്ലോ, അച്ചപ്പം അതിൽ മുങ്ങാൻ പറ്റാത്തൊരു പാകത്തിലാവുമ്പം ആ മാവ് ചുമ്മാതെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, ബൈ.